ചിക്കൻ സ്റ്റൂ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ: 250 ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ, 3 ഉരുളക്കിഴങ്ങ്, 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ ക്യാരറ്റ്, അര ഉള്ളി, വലിയ ഉള്ളി. പിന്നെ നമുക്ക് വേണ്ടത് അര കഷ്ണം തക്കാളി, ഒരു 5 അല്ലി വെളുത്തുള്ളിയും ഒരു അര ഇഞ്ച് ഇഞ്ചിയും ചതച്ചത്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, 2 പച്ചമുളക്. 250 ml വെള്ളം, അതായത് ഒരു കപ്പ് വെള്ളം. 1.5 കപ്പ് കട്ടിയില്ലാത്ത തേങ്ങാപ്പാൽ, 2ാം പാല്. ഒരു 1/4 കപ്പ് 1ാം പാല്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 2 കഷ്ണം പട്ട, 5 ഗ്രാമ്പു, 1 ഏലക്കായ്, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ പശു നെയ്യ്. അപ്പം നമുക്ക് ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അത് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് പാൻ ചൂടാവാൻ വെക്കാം. ഇപ്പം നമ്മൾ പാന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. വെളിച്ചെണ്ണ യൂസ് ചെയ്താലാണ് നല്ലത്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചാൽ 2 കഷ്ണം പട്ട, 1 ഏലക്കായ്, ഗ്രാമ്പു ചേർക്കും. അപ്പം നമ്മൾ പട്ടയും ഗ്രാമ്പും ഒക്കെ മൂത്തിട്ടുണ്ട്. ചിലപ്പോൾ ഇത് പൊട്ടിത്തെറിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ഉള്ളി ചേർക്കും. എന്നിട്ട് ഒന്ന് വഴറ്റും. അപ്പം നമ്മൾ ഉള്ളി ഒന്ന് വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ആ പച്ചമുളകും ചേർക്കും. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റും. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി തുടങ്ങിയാൽ നമ്മൾ അരിഞ്ഞു വെച്ചുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർക്കും. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റും. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ക്യാരറ്റും ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 കപ്പ് വെള്ളം, പിന്നെ 1.5 കപ്പ് തേങ്ങാപ്പാൽ, ഇത് രണ്ടും ഒഴിക്കും. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്നിട്ട് ഇളക്കി നോക്കാം. ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന 250 ഗ്രാം ചിക്കൻ ചേർക്കാം. നമ്മൾ ബോൺലെസ് ചിക്കനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇനി ഉരുളക്കിഴങ്ങ് വെന്ത് പാകാകുമ്പോഴേക്ക് നമ്മളെ ചിക്കനും നന്നായി വെന്ത് റെഡിയാവും. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് നമ്മൾ വേവിക്കാം. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നമ്മളെ ചിക്കൻ നോക്കാം വെന്തോന്ന്. കാണുമ്പോൾ നല്ല വെന്ത പോലെയുണ്ട്. പീസ് എടുത്തിട്ട് നമുക്ക് വേവ് നോക്കാം. ഇതിപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. കാണുമ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന 1/2 കഷ്ണം തക്കാളിയില്ലേ, അത് ചേർത്ത് കൊടുക്കും. അപ്പോൾ നമുക്കിത് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് വെന്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ചേർക്കാം.
അപ്പോൾ നമുക്കിനി ചിക്കനൊക്കെ വെന്തിനൊന്നും കൂടി നോക്കാം. നമ്മൾ ചിക്കനെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നാം പാലൊഴിക്കാൻ പോകുന്നതാണ്. ഒന്നാം പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് തിളക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഒന്നാം പാലൊഴിക്കുക. പിന്നെ നമ്മൾ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 1 ടീസ്പൂൺ പശു നെയ്യ് ഇട്ടിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുക. അപ്പം നമ്മൾ ചിക്കൻ്റെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറി റെഡി. അപ്പം ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. കറി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.